മയക്കുമരുന്ന് ഉപയോഗം ഉൾപ്പെടെയുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെ പോലീസിനൊപ്പം മാധ്യമപ്രവർത്തകരും യോജിച്ച് പ്രവർത്തിക്കണമെന്ന് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ എ ശ്രീനിവാസ് IPS. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ കലണ്ടറിൻ്റെ കോഴിക്കോട് ജില്ലാതല പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസും മാധ്യമപ്രവർത്തകരും തമ്മിലുള്ള ബന്ധം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള മീഡിയ ആൻഡ് ജേർണലിസ്റ്റ് അസോസിയേഷൻ അവർ ഇറക്കിയിരിക്കുന്ന 2022 കാലണ്ടറാണ് ഇപ്പോൾ ഇനോഗ്രേഷൻ ഫംഗ്ഷൻ ചെയ്ത് ജില്ലാതല ഇനോഗ്രേഷൻ ഫംഗ്ഷൻ ചെയ്ത് അവർക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. പോലീസ് പിന്നെ മീഡിയ വളരെ അടുത്തായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. വളരെ നല്ല സൗഹൃദത്തോടെയാണ് നമ്മുടെ ജില്ലയിൽ മീഡിയ ആൾക്കാരോട് നമുക്ക് പോകാൻ സാധിക്കുന്നത്. അതേ രീതിയിൽ നമുക്ക് തുടർ സഹകരണം രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കണമെന്നിട്ട് ഈ സമയത്ത് ആശംസിക്കുന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബിജു കക്കയം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പന്നൂർ, താലൂക്ക് പ്രസിഡന്റ് MK അഷ്റഫ്, ജനറൽ സെക്രട്ടറി ഹാഷിം വടകര, താലൂക്ക് ഭാരവാഹികളായ KK ശ്രീജിത്ത്, അബ്ദുൽ ഗഫൂർ വടകര എന്നിവർ പങ്കെടുത്തു. കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുമായാണ് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ പ്രവർത്തിക്കുന്നതെന്നും പ്രസ് ID കാർഡ് ദുരുപയോഗം തടയുന്നതിന് QR കോഡ് സംവിധാനം ഉൾപ്പെടെ നടപ്പിലാക്കി വരികയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. തീർച്ചയായും പത്രപ്രവർത്തക മേഖലയിൽ ഒരുപാട് പുതിയ പദ്ധതികളുമായി മുന്നോട്ട് വരികയാണ് പത്രപ്രവർത്തക അസോസിയേഷൻ. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്കറിയാം, എല്ലാ മേഖലകളിലും ഡിജിറ്റൽ സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഓരോ അംഗങ്ങൾക്കും QR കോഡ് പതിച്ചിട്ടുള്ള ID കാർഡാണ് ഈ വർഷം മുതൽ വിതരണം ചെയ്യുന്നത്. ഏത് സമയത്തും ഈ QR കോഡ് ഏത് ഉദ്യോഗസ്ഥനും ഏത് ഒരു ആളുകൾക്കും ഈ QR കോഡ് സ്കാൻ ചെയ്ത് നോക്കിയാൽ ഇദ്ദേഹം ഏത് മാധ്യമത്തിൻ്റെ ഏത് രീതിയിലുള്ള ആളാണെന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ആർക്കും മനസ്സിലാക്കാൻ കഴിയും. കാരണം പ്രസ് ID കാർഡുകൾ ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യം പലയിടങ്ങളിലുമുണ്ട്. ഇത്തരം എല്ലാ സാധ്യതകളും അടച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ വലിയ രീതിയിലുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അംഗങ്ങൾ പുതുതായിട്ട് ഈ സംഘടനയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ടൈം വിഷൻ ന്യൂസ്, വടകര.